പിന്നെ വിശേഷപ്പെട്ട ഒരു ദിവസമാണല്ലേ രാധാഷ്ടമി. രാധാറാണിയുടെ അവതാരത്തിന് രാധാറാണിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. പിന്നെ ശ്ലോക ചാൻഡിങ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും കൂടിയിട്ട് രാധാറാണിയുടെ പ്രണാമ മന്ത്രവും മറ്റും ചൊല്ലാം. ഞാൻ കുറച്ച് കീർത്തനങ്ങളൊക്കെ ഞാൻ സ്ലൈഡ് കാണിക്കാം. അപ്പോഴെല്ലാവർക്കും ചൊല്ലാം അതിന്റെ കൂടെ തന്നെ. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകിയ ചക്ഷുരീരിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമ തദാതി സുപദാന്തികം വന്ദേ ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ प्रभुपाद की जय महाराज के निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादना निष्ठारग मद्भाग्या मदानंदा नमोस्तुते. श्रीमद् भागवत. ഓക്കെ, അപ്പോൾ ഇന്ന് രാധാഷ്ടമി, ശ്രീമതി രാധാറാണിയുടെ ആവിർഭാവ ദിനം, അവതാര ദിനമാണ്. രാധാറാണിയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, രാധാറാണിയുടെ പ്രണാമ മന്ത്രവും രാധാറാണിയെ കുറിച്ചുള്ള സ്തുതികളും ഒക്കെ നോക്കാം. ഇന്ന് ഓരോരാളായിട്ടുള്ള ശ്ലോക ചാൻഡിങ് ഇല്ല ഭാഗവത്തില്. അപ്പം അത് നമുക്ക് നാളെ പതിവ് പോലെ തുടരാം. ഓക്കെ, അപ്പൊ ഇന്ന് 11/9/2024 ബുധനാഴ്ച രാധാഷ്ടമിയാണ്. ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്, 12 മണി വരെ ഫാസ്റ്റിംഗ് ആണ്. ഓക്കെ, രാധാറാണിയുടെ പ്രണാമ മന്ത്രം എല്ലാവർക്കും ചൊല്ലാം. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ശ്രീമതി രാധാറാണിയുടെ നാമമന്ത്രം എല്ലാവർക്കും ചൊല്ലാം. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ.
സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ ഹരേ കൃഷ്ണ പ്രഭു. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഭഗവാനെ ലഭിക്കണമെങ്കിൽ രാധാറാണിയുടെ കാരുണ്യം വേണം. രാധാറാണി ഒരാളെ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ സ്വീകരിക്കും, ഭഗവാൻ നമുക്ക് എല്ലാം നൽകും എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ നമുക്കിതിന്റെ വിവർത്തനം നോക്കാം. ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറമുള്ള ശരീരത്തോടു കൂടിയ വൃന്ദാവന റാണിയായ രാധാറാണിയെ ഞാൻ വണങ്ങുന്നു. ഋഷഭാനുവന്റെ മകളായ അവിടുന്ന് ശ്രീകൃഷ്ണ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവർ. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ശ്രീമതി രാധാറാണി. രാധാഷ്ടമിയോട് അനുബന്ധിച്ച് നമ്മുടെ ഗുരുമഹാരാജ് പറയുന്നു, we should be very respectful and surrendered to Srimati Radharani, and by her mercy we get the service of Lord Krishna. നമ്മള് എല്ലാവരും ശ്രീമതി രാധാറാണിയെ ആരാധിക്കുകയും ശ്രീമതി രാധാറാണിയെ ശരണം പ്രാപിക്കുകയും ശ്രീമതി രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. ഇതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള ആ ശ്രീമതി രാധാറാണിയുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് ഭഗവാന്റെ സേവനങ്ങൾ ലഭിക്കും. ശ്രീമതി രാധാറാണി ശ്രീമതി രാധാറാണിക്ക് ഇഷ്ടപ്പെടുകയാണ്, തീർച്ചയായിട്ടും ഭഗവാനും ഇഷ്ടപ്പെടും. അല്ലെ, ശ്രീമതി രാധാറാണിയുടെ കാരുണ്യം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യവും ലഭിക്കും. നമുക്ക് രാധാറാണിയെ കുറിച്ചുള്ള ചില രൂപകസ്വാമി എഴുതിയിട്ടുള്ള രാധികാസ്തവം എന്നുള്ള ഒരു കീർത്തനം നമുക്ക് നോക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ചൈതന്യ ചരിതാമൃതത്തിലുള്ള ഒരു ശ്ലോകം നോക്കാം. അപ്പൊ ഞാനിവിടെ സ്ലൈഡ് കാണിക്കാം. ഞാൻ എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് ഓരോരാളെ നെറ്റ്വർക്കിന്റെ ഒക്കെ പ്രശ്നം കൊണ്ട് ഒരുമിച്ച് ചൊല്ലാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും അതിന്റെ കൂടെ തന്നെ ചൊല്ലാം. ഞാൻ സ്ലൈഡ് മെല്ലെ മൂവാക്കുള്ളൂ. ഓക്കെ, ശ്രീ രാധികാസ്തവം ശ്രീ രൂപഗോസ്വാമി എഴുതിയിട്ടുള്ള കീർത്തനമാണ് രാധാറാണിയെ സ്തുതിച്ചുകൊണ്ട്. രാധേ ജയ ജയ മാധവ ദയിദേ, രാധേ ജയ ജയ മാധവ ദയിദേ, ഗോകുല താരുണി മണ്ഡല മഹിദേ, ഗോകുല താരുണി മണ്ഡല മഹിദേ, ദാമോദര രതി വർദ്ധനവേഷി, ദാമോദര രതി വർദ്ധനവേഷി, ഹരിനിഷ്കുട വൃന്ദാവിപിനേശേ, ഹരിനിഷ്കുട വൃന്ദാവിപിനേശേ, ഋഷഭാനൂദതി നവശശിലേ, ഋഷഭാനൂദതി നവശശിലേ, ലളിത സഖി ഗുണരമിത വിശാഖി, ലളിത സഖി ഗുണരമിത വിശാഖി, കരുണാം കരുമയി കരുണാഭരിതേ, കരുണാം കുരുമയി കരുണാഭരിതേ, സനക സനാതന വർണ്ണിത ചരിതേ, സനക സനാതന വർണ്ണിത ചരിതേ, രാധേ ജയ ജയ മാധവ ദയിദേ, രാധേ ജയ ജയ മാധവ ദയിദേ. ഈ ശ്ലോകത്തിന്റെ വിവർത്തനം നമുക്ക് നോക്കാം. ഭഗവാൻ മാധവന്റെ പ്രേമഭാജനമായ രാധികയെ, ഗോകുലത്തിലെ യുവതരുണികളാൽ ആരാധിക്കപ്പെടുന്നവളെ
നിനക്കെല്ലാ സ്തുതികളും ഭഗവാൻ ദാമോദരന്റെ പ്രേമത്തെ വർദ്ധിപ്പിക്കുമാറ് നീ നിന്നെ അലങ്കരിക്കുന്നു. നിനക്കെല്ലാ സ്തുതികളും ഭഗവാൻ ഹരിയുടെ ആനന്ദ നികുജങ്ങളായ വൃന്ദാവനത്തിന്റെ രാജ്ഞിയായ അല്ലയോ രാധേ. ഋഷഭാനുവിന്റെ സമുദ്രത്തിൽ നിന്നും ഉദിച്ചുയർന്ന ചന്ദ്രിയെ, ലളിതയുടെ സഖിയെ, കൃഷ്ണനോടുള്ള വിശ്വസ്ത പ്രേമം, കാരുണ്യം തുടങ്ങിയ അത്ഭുത ഗുണങ്ങളാൽ നീ വിശാഖയെ നിന്റെ വിശ്വസ്തയാക്കുന്നു. അല്ലയോ കരുണാസമുദ്രമേ, നിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ സനകൻ, സനാതനൻ തുടങ്ങിയ ശ്രേഷ്ഠ ഋഷിമാര്യന്മാരാൽ വർണ്ണിക്കപ്പെടുന്നു. അല്ലയോ രാധികെ, എന്നിൽ കാരുണ്യം ചൊരിഞ്ഞാലും. രൂപഗോസ്വാമി രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് അല്ലെ. രൂപഗോസ്വാമി രൂപമഞ്ജരി ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ജരിയാണ് അല്ലെ. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്ലെ. ഏറ്റവും കാരുണ്യം നൽകുന്നതാണ് ശ്രീമതി രാധാറാണി അല്ലെ. അവിടെ എല്ലാവരുടെയും മാതാവാണ് അല്ലെ. ഭഗവാനെ പ്രിയപ്പെട്ടതാണ് ശ്രീമതി രാധാറാണി അല്ലെ. അതുകൊണ്ട് തന്നെ ആ രാധാറാണിയെ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേഗത്തില് ലഭിക്കും. ലളിത, വിശാഖ എന്നുള്ളവര് രാധാറാണിയുടെ വിശ്വസ്ത സഖിമാരാണ്. ഇവിടെ പറയുന്ന അല്ലയോ കരുണാസമുദ്രമേ, നിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ സനതൻ, സനാതൻ തുടങ്ങിയ ശ്രേഷ്ഠ ഋഷിമാരെ വർണ്ണിക്കപ്പെടുന്നു. അല്ലയോ രാധിക്ക്, എന്നിൽ കാരുണ്യം ചെലുത്താറ്. ഇതേ ശ്രീമതി രാധാറാണിയാണ് ഇവിടെ എല്ലാവർക്കും കാരുണ്യം നൽകാനായിട്ട് അല്ലെ, കൃഷ്ണ പ്രേമം നൽകാനായിട്ട് വന്നിട്ടുള്ളത്. ആരായിട്ടാണ്? ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അല്ലെ, ഗൗരംഗ മഹാപ്രഭുവായിട്ട് വന്നിട്ടുണ്ട്. ഇതേ രാധാറാണി തന്നെ അല്ലെ. അപ്പോ ഗൗരംഗ മഹാപ്രഭുവിനെ ആരാധിക്കുകയാണെങ്കിൽ നമ്മൾ രാധാറാണിയെയും കൃഷ്ണനെയും ആരാധിച്ചതിന് തുല്യമാണ് അല്ലെ. അപ്പോ കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്നിട്ടുള്ളതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ് രാധാറാണിയെ കുറിച്ചിട്ട് അല്ലെ. അതിനെ കുറിച്ചിട്ട് നമുക്ക് ഇതിൽ ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ പറയുന്ന വരികൾ നമുക്ക് നോക്കാം. ശ്രീ ചൈതന്യ ചരിതാമൃതം ആദിലീല 4:56 ശ്ലോകമാണ്. രാധാകൃഷ്ണ ഏകാത്മാ ദുയി ദേഹധാരി അന്യന വിലാസേ രസ ആസ്വാദനകരി. രാധാകൃഷ്ണ ഏകാത്മാ ദുയി ദേഹധാരി അന്യന വിലാസേ രസ ആസ്വാദനകരി. രാധയും കൃഷ്ണനും ഒന്നു തന്നെയാണ്, പക്ഷെ അവർ രണ്ട് ശരീരങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ അവർ പരസ്പരം ആ രസം ആസ്വദിക്കുന്നു. ഇതിന്റെ ഭാവാർത്ഥം കൂടി നമുക്ക് നോക്കാം. ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് ശ്രീമതി രാധാറാണി എന്ന് പറയുന്നത് അല്ലെ. രാധയും കൃഷ്ണനും ഒന്നു തന്നെയാണ്, പക്ഷെ അവർ രണ്ട് ശരീരങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ അവർ പരസ്പരം പ്രേമരസം ആസ്വദിക്കുന്നു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. അതീന്ദ്രിയ യുഗളങ്ങളായ രാധയും കൃഷ്ണനും ഭൗതികവാദികൾക്ക് ഒരു കുഴയ്ക്കുന്ന സമസ്യയാണ്. രാധയെയും കൃഷ്ണനെയും കുറിച്ച് മുകളിലുള്ള വിവരസംഗ്രഹം ശ്രീല സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ കുറിപ്പ് പുസ്തകത്തിൽ നിന്നുള്ളതാണ്. പക്ഷെ ഈ രണ്ട് വ്യക്തിത്വങ്ങളുടെയും രഹസ്യമറിയുവാൻ ഒരുവന് വളരെയധികം ആധ്യാത്മിക ഉൾക്കാഴ്ച ആവശ്യമാണ്. ഒരേ വ്യക്തിത്വം രണ്ട് രൂപങ്ങളിൽ ആനന്ദിക്കുന്നു. ശ്രീകൃഷ്ണൻ ശക്തിമാനും ശ്രീമതി രാധാറാണി അന്തരംഗ ശക്തിയുമാണ്. വേദാന്ത തത്വശാസ്ത്രം അനുസരിച്ച് ശക്തനും ശക്തിയും തമ്മിൽ ഒരു ഭേദവുമില്ല. അവർ അനന്യരാണ്. നമുക്ക് ഒന്നിൽ നിന്നും മറ്റേതിനെ വേർതിരിക്കാനാവില്ല. താപത്തെ അഗ്നിയിൽ നിന്നും വേർതിരിക്കാൻ കഴിയാത്തതുപോലെ. നിരപേക്ഷ തലത്തിലുള്ളതെല്ലാം ആപേക്ഷിക അസ്തിത്വത്തിലെ ഭാവനകൾക്ക് അതീതമാണ്. അതുകൊണ്ട് ആപേക്ഷികമായ അവലോകനത്തിൽ ശക്തനും ശക്തിയും തമ്മിലുള്ള ഈ ഏകത്വത്തിന്റെ സത്യം ഗ്രഹിക്കുക അത്യന്തം ദുഷ്കരമാണ്. അതീന്ദ്രിയതയുടെ അത്തരം സങ്കീർണതകൾ മനസ്സിലാക്കാനുള്ള ഏക സ്രോതസ് ശ്രീ ചൈതന്യ മഹാപ്രഭുവാനാൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള അചിന്ത്യ ഭേദ അഭേദ തത്വമാണ്. വാസ്തവത്തിൽ രാധാറാണി ശ്രീകൃഷ്ണന്റെ അന്തരംഗ ശക്തിയാണ്. അവൾ എപ്പോഴും കൃഷ്ണന്റെ ആഹ്ലാദം സാന്ദ്രമാക്കുന്നു. അവ്യക്തിഗതവാദികൾക്ക് മഹാഭാഗവതന്മാരായ ഭക്തന്മാരുടെ സഹായം കൂടാതെ ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. രാധ എന്ന നാമം സൂചിപ്പിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സുഖസൗകര്യങ്ങൾ നോക്കി നടത്തുന്നവരിൽ അഗ്രഗണ്യായ അതിദേവത എന്നുള്ളതാണ്. എല്ലാ ജീവസത്തുകളുടെയും സേവനം കൃഷ്ണനിൽ എത്തിച്ചു കൊടുക്കുന്ന മാധ്യമം അവളാണ്. വൃന്ദാവനത്തിലെ ഭക്തർ അതുകൊണ്ട് കൃഷ്ണന്റെ പ്രിയപ്പെട്ട സേവകരായി അംഗീകരിക്കപ്പെടുന്നതിന് ശ്രീമതി രാധാറാണിയുടെ കാരുണ്യം തേടുന്നു. വൃന്ദാവനത്തിൽ എവിടെ പോയാലും
രാധേ രാധേ, ജയശ്രീ രാധേ എന്ന് പറയുന്നത് കേൾക്കും അല്ലെ. ഇരുമ്പ് യുഗത്തിലെ പതീതരായ ബദ്ധാത്മാക്കൾക്ക് ഭഗവാനുമായുള്ള അതീന്ദ്രിയ ബന്ധത്തിന്റെ അത്യുന്നതമായ തത്വം നൽകുന്നതിന് ശ്രീ ചൈതന്യ മഹാപ്രഭു അവരെ നേരിൽ സമീപിക്കുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായി അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയിലെ കാതിനിയുടെ ഭാവത്തിലാണ്. പൂർണ്ണ പുരുഷോത്തമനായ ശ്രീകൃഷ്ണ ഭഗവാൻ സർവശക്തനും സച്ചിദാനന്ദ സ്വരൂപനുമാണ്. അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തി ആദ്യം സത് അഥവാ അസ്തിത്വമാകുന്നു. മറ്റൊരു വിധത്തിൽ ഭഗവാന്റെ സൃഷ്ടി സന്ധാരണ ധർമ്മത്തെ വികസിപ്പിക്കുന്നത് സത് ശക്തിയാണ്. അതേ ശക്തി പൂർണ്ണമായ ജ്ഞാനം പ്രകടിപ്പിക്കുമ്പോൾ അതിനെ ഭഗവാന്റെ അതീന്ദ്രിയ രൂപങ്ങൾ വിസ്തരിപ്പിക്കുന്ന ചിത് അഥവാ സംവിത്ത് എന്ന് വിളിക്കുന്നു. അവസാനമായി അതേ ശക്തി ആനന്ദം നൽകുന്ന മാധ്യമമായി പ്രകടമാകുമ്പോൾ അത് ഹ്ലാദിനി ശക്തിയായി അറിയപ്പെടുന്നു. അപ്രകാരം ഭഗവാന്റെ അന്തരംഗ ശക്തി 3 വിഭാഗങ്ങളിൽ പെടുന്നു. ചൈതന്യ ഗോസാനി രസാസ്വാദിതേഘട്ടാനി. ഇപ്പോൾ രസാസ്വാദനാർത്ഥം അവർ ശ്രീ ചൈതന്യ മഹാപ്രഭുവായി ഒരേ ദേഹത്തിൽ അവതരിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ പ്രേമത്തിന്റെ പരിവർത്തിത രൂപമാണ് ശ്രീമതി രാധിക. അവൾ ഹ്ലാദിനി എന്ന് വിളിക്കപ്പെടുന്നു. അവിടുത്തെ അന്തരംഗ ശക്തിയാണ്. ഹ്ലാദിനിക്കാരായ കൃഷ്ണേ ആനന്ദാസ്വാദന ഹ്ലാദിനീര ദ്വാരകരേ ഭക്തര പോഷണ. ഹ്ലാദിനി ശക്തി കൃഷ്ണനെ ആനന്ദം നൽകുകയും അവിടുത്തെ ഭക്തന്മാരെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. അതിന്റെ ഒരു ഭാവാർത്ഥം വായിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവാർത്ഥമാണ് ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചു. ശ്രീ ജീവഗോസ്വാമി അദ്ദേഹത്തിന്റെ പ്രീതി സന്ദർഭത്തിൽ ഹ്ലാദിനി ശക്തിയെക്കുറിച്ച് വിപുലമായി സംവദിച്ചു. അദ്ദേഹം പറയുന്നു, വേദങ്ങൾ ഇങ്ങനെ പ്രസ്താവിക്കുന്നു, ഭക്തിയുത സേവനം മാത്രമേ ഒരാളെ ഭഗവാനിലേക്ക് നയിക്കുകയുള്ളൂ. ഭഗവാനെ മുഖാമുഖം ദർശിക്കുവാൻ ഭക്തിയുത സേവനം മാത്രമേ ഒരു ഭക്തനെ സഹായിക്കൂ. പരമദിയോധ പുരുഷനായ ഭഗവാൻ ഭക്തിയുത സേവനത്താൽ ആകർഷിക്കപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ വൈദിക ജ്ഞാനത്തിന്റെ ഔന്നിത്യം ഭക്തിയുത സേവന ശാസ്ത്രം അറിയുന്നതിലാണ് നിലകൊള്ളുന്നത്. ഭക്തിയുത സേവനം സ്വീകരിക്കുവാൻ പരമോന്നതനായ ഭഗവാനെ ഉത്സുകനാക്കുന്ന പ്രത്യേക ആകർഷണം എന്താണ്? അത്തരം സേവനത്തിന്റെ സ്വഭാവം എന്താണ്? പരമനിർവേഷ സത്യം സ്വയം പര്യാപ്തനാണെന്നും മായക്ക് അദ്ദേഹത്തെ സ്വാധീനിക്കുവാനോ സാധിക്കുകയില്ലെന്നും വൈദിക ശാസ്ത്രങ്ങൾ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് പരമോന്നതനെ കവച്ചു വയ്ക്കുന്ന ശക്തി നിശ്ചയമായും പരിശുദ്ധമായി ആത്മീയമായിരിക്കണം. അത്തരമൊരു ശക്തി ഭൗതിക സൃഷ്ടിയാകുവാൻ സാധ്യമല്ല. ഭഗവാൻ ആസ്വദിക്കുന്ന ആനന്ദാനുഭൂതി അവ്യക്തികവാദികളുടെ ബ്രഹ്മാനന്ദ സങ്കല്പം പോലെ ഒരു ഭൗതിക നിർമ്മാണമായിരിക്കാൻ തരമില്ല. ഭക്തിയുത സേവനം ഇരുവർ തമ്മിലുള്ള പരസ്പര വിനിമയമാണ്. അതിനാൽ അത് ഒരാളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നല്ല. അതിനാൽ ബ്രഹ്മാനന്ദത്തെ ഭക്തിയുത സേവനമായി സ്വീകരിക്കുവാനാവില്ല. ഭഗവാന് 3 വിധത്തിലുള്ള അന്തരംഗ ശക്തികളുണ്ട്. ഹ്ലാദിനി ശക്തി അഥവാ ആഹ്ലാദ ശക്തി, സന്ദിനി ശക്തി അഥവാ നിലനിൽപ്പിന് ആധാരമായ ശക്തി, സംവിത് ശക്തി അഥവാ അറിവിന്റെ ശക്തി. വിഷ്ണു പുരാണത്തിൽ ഭഗവാനെ ഇപ്രകാരം സംബോധന ചെയ്യുന്നു: അല്ലയോ ഭഗവാനെ, അങ്ങ് സർവ്വതിനെയും താങ്ങി നിർത്തുന്നു. ഹ്ലാദിനി, സന്ദിനി, സംവിത് എന്നീ 3 വിശേഷ ഗുണങ്ങൾ അങ്ങിൽ ഒരേ ആത്മീയ ശക്തിയായി നിലകൊള്ളുന്നു. എന്നാൽ സന്തോഷം, ദുഃഖം ഇവ രണ്ടിന്റെയും സമ്മിശ്രം എന്നിവകൾ ഉണ്ടാകുന്ന ഭൗതിക ഗുണങ്ങൾ അങ്ങിൽ നിലനിൽക്കില്ല. കാരണം അങ്ങേക്ക് ഭൗതിക ഗുണങ്ങളില്ല. ഹ്ലാദിനി എന്നത് ഭഗവാന്റെ ആനന്ദം ആസ്വദിക്കുന്ന അവിടുത്തെ ആനന്ദപൂർണതയുടെ ആവിഷ്കാരമാണ്. ആഹ്ലാദ ശക്തി ഭഗവാൻ നിരന്തരം സന്നിഹിതമായതിനാൽ ഭഗവാൻ ഭൗതികമായ സത്വഗുണത്തിലാണ് പ്രത്യക്ഷനാകുന്നതെന്ന അവ്യക്തികവാദികളുടെ സിദ്ധാന്തം അംഗീകരിക്കാൻ കഴിയില്ല. അവ്യക്തികവാദികളുടെ നിർണയം ഭഗവാന് അതീന്ദ്രിയമായ ഒരു ആഹ്ലാദ ശക്തിയുണ്ടെന്ന വൈദിക വ്യാഖ്യാനത്തിന് വിരുദ്ധമാണ്. പരമദിവ്യോത്തമൃഷ്ണനായ ഭഗവാന്റെ ആഹ്ലാദ ശക്തി അവിടുത്തെ കൃപയാൽ ഭക്തനിൽ പ്രകടമാകുമ്പോൾ അതിനെ ഭഗവത് പ്രേമം എന്ന് വിളിക്കപ്പെടുന്നു. ഭഗവത് പ്രേമം എന്നത് ഭഗവാന്റെ ആഹ്ലാദ ശക്തിക്ക് ഒരു അപരനാമമാണ്. അതിനാൽ ഭക്തിയുത സേവനത്തിൽ ഭഗവാനും ഭക്തനും തമ്മിലുള്ള പരസ്പര വിനിമയം ഹ്ലാദിനി ശക്തിയുടെ ഒരു പ്രകടനമാണ്. ഭഗവാനെ എല്ലായ്പ്പോഴും അതീന്ദ്രിയ ആനന്ദത്താൽ സമ്പുഷ്ടനാക്കുന്ന ശക്തി ഭൗതികമല്ല. പക്ഷേ ശങ്കര സമ്പ്രദായക്കാർ ഇത് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അവർ ഭഗവാനെ കുറിച്ചും ആഹ്ലാദ ശക്തിയെക്കുറിച്ചും അജ്ഞരായ അവർക്ക് അവ്യക്തിഗത ആധ്യാത്മിക നിർവൃതിയും ആഹ്ലാദ ശക്തിയുടെ വൈവിധ്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയില്ല. ഹ്ലാദിനി ശക്തി ഭഗവാന് എല്ലാ അതീന്ദ്രിയ ആനന്ദവും നൽകുന്നു. ഭഗവാൻ അത്തരം ഒരു ശക്തി തന്റെ പരിശുദ്ധ ഭക്തനെ സമ്മാനിക്കുകയും ചെയ്യും. ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് ശ്രീമതി രാധാറാണി എന്ന് പറയുന്നത് അല്ലെ. പറയുന്നു പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ് ഇത് അല്ലെ. ഭഗവാൻ തന്നെ സന്തോഷത്തിനായിട്ട് അല്ലെ, ആനന്ദത്തിനായിട്ട് ഭഗവാൻ
സ്വയം വിസ്തരിച്ചിട്ടുള്ളതാണ് ഭഗവാന്റെ അന്തരംഗശം അല്ലെ? ശ്രീമതി രാധാറാണി. ഇപ്പൊ ധാരാളം ശ്ലോകങ്ങൾ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ശ്രീമതി രാധാറാണിയെ കുറിച്ച് പറയുന്ന വേറെ ഭാഗങ്ങൾ. രാധാറാണിയുടെ ആവിർഭാവത്തെ കുറിച്ച് പറയുന്ന നമ്മൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്തായിരിക്കും. എന്നാലും ഇന്നത്തെ ഒരു വിശേഷ ദിവസത്തെ ശ്രീമതി രാധാറാണിയെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നു. രാധാറാണിയെ പ്രാർത്ഥിക്കുന്നതും രാധാറാണിയെ കുറിച്ച് മഹത്വവൽക്കരിച്ചുകൊണ്ട് എത്തിക്കുന്നതും ഒക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന്റെ സ്ലൈഡ് ഞാൻ ഇവിടെ ഇല്ല, ഇത് വായിച്ചു. ശ്രീമതി രാധാറാണിയുടെ ആവിർഭാവത്തെ കുറിച്ച് പറയുന്നു. ശ്രീമതി രാധാറാണിയുടെ ഭൂമിയിലെ ആവിർഭാവത്തെ കുറിച്ച് പല കൽപ്പങ്ങളിൽ നടന്ന പല വിവരണങ്ങളുണ്ട്. അതിൽ ചിലത് നമുക്കിവിടെ കാണാം. ഒന്നാമത്തെ വിവരണം ശ്രീ രൂപഗോസ്വാമിയാൽ വിരചിതമായ ലളിത മാധവത്തിൽ വർണ്ണിച്ചിരിക്കുന്നതാണ്. ഒരിക്കൽ വിദ്യാപർവ്വതം ഹിമാലയ പർവ്വതത്തെ കണ്ടു അസൂയപ്പെടുകയുണ്ടായി. പാർവതി ദേവിയെ തന്റെ പുത്രിയായി ലഭിച്ച കാരണത്താൽ ഹിമാലയത്തിന് മഹാദേവനെ മരുമകനായി ലഭിച്ചു. ആയതിനാൽ മഹാദേവനെ പരാജയപ്പെടുത്തുവാൻ കഴിവുള്ള ഒരു വ്യക്തിയെ തന്റെ മരുമകനായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ച വിദ്യാപർവ്വതം ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തുവാൻ ആയി കഠിന തപോവ്രതങ്ങൾ അനുഷ്ഠിച്ചു. വിദ്യാപർവ്വതത്തിന്റെ ഉഗ്രതാവസ്ഥയിൽ സംപ്രീതനായ ബ്രഹ്മദേവൻ ഉദ്ദിഷ്ട വരത്തിന്റെ പ്രാപ്തിക്കായി അനുഗ്രഹിച്ചു. ശിവനെ പരാജയപ്പെടുത്തുന്നവനെ പാണിഗ്രഹണം ചെയ്യുന്ന ഒരു പുത്രിയെ തനിക്ക് വേണമെന്ന് വിദ്യാപർവ്വതം പറഞ്ഞു. ബ്രഹ്മദേവൻ അധികം ആലോചിക്കാതെ തഥാസ്തു എന്ന് അനുഗ്രഹിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് താൻ കൊടുത്ത വരം അസാധ്യമാണെന്ന് മനസ്സിലാക്കിയതോടെ ബ്രഹ്മദേവൻ കുഴങ്ങിപ്പോയി. അധികം താമസിയാതെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ അവതരിക്കുവാൻ പോകുന്നുവെന്ന് മനസ്സിലോർത്ത ബ്രഹ്മദേവൻ ഭഗവാന്റെ പ്രാണപ്രിയയായ രാധാറാണി വിദ്യാപർവ്വതത്തിന് പുത്രിയായി അവതരിച്ചാൽ തന്റെ വരം അസത്യമാവില്ല എന്ന് മനസ്സിലാക്കി. രാധാറാണിയെ പ്രീതിപ്പെടുത്തുവാൻ കഠിനമായ തപസ് അനുഷ്ഠിച്ചു. ബ്രഹ്മദേവന്റെ തപസ്സിൽ പ്രസന്നയായ രാധാറാണി അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. എന്നാൽ അപ്പോഴേക്കും രാധാറാണിയും ചന്ദ്രാവലിയും ഋഷഭാനു മഹാരാജാവിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരനായ ചന്ദ്രഭാനുവിന്റെയും പത്നിമാരുടെ ഗർഭത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അതിനാൽ രാധാറാണി ഇരുവരെയും പർവ്വത പത്നിയുടെ ഗർഭത്തിലേക്ക് മാറ്റുവാൻ യോഗമായ കൽപ്പന കൊടുത്തു. അതനുസരിച്ച് വിന്ധ്യാപർവ്വതത്തിന് അഴകാർന്ന 2 പെൺകുട്ടികൾ പിറന്നു. ഇതിനു മുൻപ് തന്നെ മധുരയിൽ അവതരിച്ച കൃഷ്ണൻ ഗോകുലത്തിലേക്കും യശോദയുടെ പുത്രനായി അവതരിച്ച യോഗമായ മധുരയിലേക്കും മാറ്റപ്പെട്ടു കഴിഞ്ഞു. ദേവകിയുടെ 8ാമത്തെ കുട്ടിയെ വധിക്കാൻ വന്ന കംസന്റെ കയ്യിൽ നിന്നും വഴുതി ആകാശത്തിലേക്ക് ഉയർന്ന യോഗമായി ഇപ്രകാരം അരുളി ചെയ്തു: ദുഷ്ടനായ ഈ കംസ, മുൻജന്മത്തിൽ കാലനേമിയായിരുന്നു നിന്നെ ചക്രായുധത്താൽ വധിച്ച ഭഗവാൻ എല്ലാ ജീവജാലങ്ങൾക്കും ആനന്ദമേയിക്കൊണ്ട് ഇന്ന് ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. എന്നിട്ട് ദേവി തുടർന്ന് പറഞ്ഞു: ഈ ഒരു സത്യം കൂടി അറിഞ്ഞുകൊള്ളുക. എന്നേക്കാൾ ശക്തിയാർന്ന അഷ്ടമഹാശക്തികൾ രാധ, ചന്ദ്രാവലി, ലളിത, വിശാഖ, പത്മ, ശൈബ്യ, ശ്യാമള, ഭദ്ര തുടങ്ങിയവർ അതിശീഘ്രം അവതരിക്കുന്നതായിരിക്കും. അതിൽ ആദ്യത്തെ 2 പേർ അതീവ ഭാഗ്യശാലികളായിരിക്കും. ഇവരെ ആര് വിവാഹം ചെയ്യുന്നുവോ അവർ മഹാദേവനെയും തോൽപ്പിക്കുവാൻ കഴിവുള്ളവരാകും. ഇപ്രകാരം അരുളി ചെയ്ത് യോഗമായ അപ്രത്യക്ഷമാണ്. ഇത് കേട്ട് കോപാന്തനായ കംസൻ പൂതന എന്ന അസുര സ്ത്രീയെ വിളിച്ച് നവജാതരായ എല്ലാ ആൺകുട്ടികളെയും വധിക്കുവാനും എല്ലാ പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുവരുവാനും ആജ്ഞാപിച്ചു. വിന്ധ്യാപർവ്വതം തന്റെ പുത്രിമാർക്ക് നാമകരണ ചടങ്ങുകൾ അതിഗംഭീരമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ അവിടെ വരുവാനിടയായ പൂതന 2 പെൺകുഞ്ഞുങ്ങളെയും തട്ടിയെടുത്തു ആകാശമാർഗേന പറന്നുയർന്നു. ഇത് കണ്ട ബ്രാഹ്മണർ മന്ത്രങ്ങൾ ഉച്ചരിക്കവേ ശക്തി ക്ഷയിച്ച പൂതനയ്ക്ക് 2 കുട്ടികളെയും
വഹിക്കുവാൻ സാധിക്കാതെയാകുകയും ആയതിനാൽ ഒരു കുട്ടിയെ വിദർഭ രാജ്യത്തിലെ നദിയിലേക്ക് വലിച്ചെറിയുകയും ആ കുട്ടിയെ വിദർഭരാജൻ എടുത്തു വളർത്തുകയും ചെയ്തു. അവൾ പിന്നീട് ചന്ദ്രാവലി എന്നറിയപ്പെട്ടു. ശേഷിച്ച കുട്ടിയെയും വഹിക്കാൻ സാധിക്കാതെ വന്നതിനാൽ പൂതന ആ കുട്ടിയെയും വ്രജഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. കുട്ടിയെ കണ്ടെടുത്ത പൗർണമാസി മുഖാര എന്ന ഗോപസ്ത്രീയെ ഏൽപ്പിക്കുകയും ഇവൾ നിങ്ങളുടെ മരുമകൻ ഋഷഭാനുവിന്റെ പുത്രിയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയും ചെയ്തു. അന്നു മുതൽ ശ്രീമതി രാധാറാണി ഋഷഭാനു പുത്രിയായി വളർന്നു വന്നു. രാധാറാണിക്ക് ജയ. പിന്നീട് വേറൊരു ലീലയെ കുറിച്ചിട്ടും പറയുന്നു. ശ്രീമതി രാധാറാണിയുടെ ആവിർഭാവത്തെ കുറിച്ചിട്ട്, ഒരു നാൾ യമുന സ്നാനം ചെയ്യുവാൻ വന്ന വൃഷഭാനു മഹാരാജാവ് യമുന നദിയിൽ ധ്യാനത്തിലായിരുന്നിരിക്കവേ 1000 ഇതളുകളോട് കൂടിയ താമരപ്പൂ അരികിലേക്ക് ഒഴുകി വരുന്നത് വന്ന് അദ്ദേഹത്തെ സ്പർശിച്ചു. ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് മിഴികൾ തുറന്ന ഋഷഭാനു മഹാരാജാവ് താമരപ്പൂവിനുള്ളിൽ ഉരുകിയ സ്വർണത്തിന്റെ കാന്തിയോട് കൂടിയ അതിമനോഹരിയായ ഒരു പെൺകുഞ്ഞ് തന്റെ കൈകാലുകൾ ആട്ടിക്കിടക്കുന്നത് കാണുവാനിടയായി. സന്താന ഭാഗ്യമില്ലാത്ത രാജാവ് ആ കുഞ്ഞിനെ ലഭിച്ചതും ആനന്ദതുല്യനായി. അദ്ദേഹം ഈ കുട്ടിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയും പത്നിയായ കീർത്തിദയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഇപ്രകാരം രാധാറാണി തന്റെ ശാശ്വതരായ മാതാപിതാക്കളായ ഋഷഭാനുവിന്റെയും കീർത്തിദയുടെയും ഭൂമിയിലെ ഗൃഹത്തിൽ അവതരിച്ചു. രാധാറാണിക്ക് ധാരാളം ലീലകളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഹരിതാമൃത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇവിടെ കാണിക്കുന്നു. വൃന്ദാവനത്തിലെ സർവ്വചരാചരങ്ങളുടെയും കേന്ദ്രമാണ് ശ്രീമതി രാധാറാണി. വൃന്ദാവനത്തിൽ കൃഷ്ണൻ ശ്രീമതി രാധാറാണിയുടെ ഉപകരണമായി വർത്തിക്കുന്നു. അതിനാൽ വൃന്ദാവനത്തിൽ വസിക്കുന്നവരെല്ലാം ഇന്നും ജയ് രാധേ എന്ന് ഉച്ചരിക്കും. അല്ലെ, എവിടെ പോയാലും അവിടെ രാധേ രാധേ എന്ന് കേൾക്കുന്നു. അല്ലെ, കൃഷിക്കാരായാലും മറ്റുള്ളവരായാലും എല്ലായിടത്തും ഒരേ ഒരു ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ, രാധേ രാധേ എന്ന് മാത്രം ഉണ്ടാകും. അല്ലെ, അവർ രാധേ രാധേ എന്ന് വിളിച്ചിട്ട് ഭഗവാന്റെ കാരുണ്യം നേടുന്നു. ശ്രീകൃഷ്ണൻ തുടർന്ന്, വൃന്ദാവന ധാമത്തിൽ അധിവസിക്കുന്ന എല്ലാവരും എന്റെ മാതാവും പിതാവും ഗോപസുഹൃത്തുക്കളും മറ്റെല്ലാം തന്നെയും എന്റെ സർവസ്വമാണ്. ആ വൃന്ദാവനവാസികൾ ഗോപികമാർ എന്റെ പ്രാണനാണ്. ആ ഗോപികമാരിൽ മുഖ്യയായ നീ എന്റെ ജീവന്റെ ജീവനാണെന്ന് പറയുന്നു ശ്രീമതി രാധാറാണിയെ കുറിച്ച്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ശ്രീമതി രാധാറാണി. ഓക്കെ, നമുക്കൊരു രാധാറാണിയെ കുറിച്ചുള്ള വലുതാണിത്, എന്നാലും നമുക്ക് ഏകദേശം തീർക്കാൻ നോക്കാം. ശ്രീമതി രാധാറാണിയെ കുറിച്ചുള്ള സഹസ്രനാമമാണ്. അല്ലെ, പലരും പല സഹസ്രനാമങ്ങളും, വിഷ്ണു സഹസ്രനാമം, അല്ലെ, ലളിതാ സഹസ്രനാമം, അങ്ങനെയുള്ള ശിവനെ കുറിച്ചുള്ള സഹസ്രനാമം അങ്ങനെയൊക്കെ ചൊല്ലാറുണ്ട്. അല്ലെ, എന്നാൽ ശ്രീമതി രാധാറാണിയെ കുറിച്ചുള്ള സഹസ്രനാമം ഉണ്ട്. നാരദ പഞ്ചരാജത്തിൽ നിന്നുള്ളതാണ്. ശ്രീമതി പാർവതി ദേവിയും ശിവനും പ്രാർത്ഥിക്കുന്നതാണ് ശ്ലോകങ്ങൾ ഒക്കെ. ഇത് കൂടുതലായിട്ട് സൂം ചെയ്യാൻ കഴിയില്ല, അത് ഇത് ഇങ്ങനെ കാണിക്കാം സ്ലൈഡ്. കുറച്ച് വേഗത്തിൽ ചൊല്ലിപ്പോവാ, എന്നാലേ നമുക്ക് ഇത് തീരുള്ളൂ. കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അപ്പം നമോ ഭഗവതി വാസുദേവായ. ശ്രീ പാർവതി വാച. സ്ലൈഡ് വന്നിട്ടില്ലേ? ഷെയർ ആവാം. നിങ്ങൾക്ക് സ്ക്രീനിൽ, ഫോണിന്റെ സ്ക്രീനിൽ കുറച്ച് സൂം ചെയ്യാം. എനിക്കിവിടെ സൂം ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഫോണിന്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് വലുതാക്കാം. ശ്രീ പാർവതി വാച. ദേവദേവ ജഗന്നാഥ ഭക്താനുഗ്രഹകാരക വിദ്യസ്തി മയി കാരുണ്യം മയി യദ്യസ്തി തേ ദയാ യദ്ദയാ പ്രകടിതം തത്സർവം മേ ശ്രീയതാം പ്രഭോ ഗുഹ്യാത് ഗുഹ്യതരം യത്തു യത്തേ മനസി കാംക്ഷിതം ത്വയാനാഗതിതം യത്തു യസ്മൈ ഏകാസ്മൈ കദാചന ത്വന്മാം കഥയ ദേവേശ സഹസ്രനാമമുത്തമം ശ്രീരാധായ മഹാദേവ്യാ ഗോപ്യം ഭക്തി പ്രസാദനം ബ്രഹ്മാണ്ഡകർत्री ഹർत्री
സകദാം ഗോപീത്വമാഗതാ. ശ്രീ മഹാദേവ ഉവാച. നമ്മൾ ശ്രീമദ് ഭാഗവത്തില് മഹാദേവനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത് അല്ലെ. അപ്പൊ മഹാദേവൻ ശ്രീമതി രാധാറാണിയെ കുറിച്ച് പറയുന്നതാണ്. ശൃണു ദേവി വിചിത്രാർദ്ധാം കഥാം പാപഹരാം ശുഭം നാസ്തി ജന്മാണി കർമാണി തസ്യ നാംനാ മഹേശ്വരി. യഥാ ഹരിചരിത്രാണി കുരുതേ കാര്യഗോചരാ തഥാ വിദാതരൂപാണി ഹരി സാന്നിധ്യ സാധ്വിനി. തസ്യാ ഗോപിത്വഭാവസ്യ കാരണം ഗതിതം പുരാ. ഇദാനീം ശൃണു ദേവേശി നാംനാം ചൈവ സഹസ്രകം. യന്മയാ കഥിതം നൈവ തന്ത്രേണ വി കദാപി ന. തവ സ്നേഹാത് പ്രവിശ്യാമി ഭക്ത്യാദാര്യം മുമുക്ഷുഭിം. മമ പ്രാണാ സമാവിദ്യ ഭവ്യതേ മേ ത്വമർശിനം. ശൃണുഷ്വാ ഗിരിജേ നിത്യം പടസ്യാ ച യഥാമതി. യസ്യാത് പ്രസാദാത് കൃഷ്ണേസ്തു ഗോലോകേശം പരം പ്രഭു. അസ്യ നാമ സഹസ്രസ്യ ഋഷിർനാരദ ഏവ ച. ദേവീ രാധാ പരാ പ്രോക്ത ചതുർവർഗ പ്രസാദിനി. തദ്ധ്യാനം. നമസ്തേ പരമേശാനി രാസമണ്ഡലവാസിനി. രാസേശ്വരു നമസ്തേസ്തു കൃഷ്ണ പ്രാണാദിക പ്രിയേ. ഓം ശ്രീ രാധാ രാധിക കൃഷ്ണ വല്ലഭ കൃഷ്ണ സംയുത. വൃന്ദാവനേശ്വരി കൃഷ്ണ പ്രിയാ മദനമോഹിനി. ശ്രീമതി കൃഷ്ണകാന്ത ച കൃഷ്ണാനന്ദ പ്രദായിനി. യശസ്വിനി യശസ്വിനി യശോഗമ്യ യശോദാനന്ദന പ്രിയ. ദാമോദര പ്രിയ ഗോപി ഗോപാനന്ദകരീ തഥാ. കൃഷ്ണാംഗവാസിനി ഹൃദ്യ ഹരി കാന്ത ഹരി ഹരി പ്രിയ. പ്രധാന ഗോപിക ഗോപാ കന്യാ ത്രൈലോക്യ സുന്ദരി. വൃന്ദാവന വിഹാരി ച വികസിത മുഖാംബുജ. ഗോകുലാനന്ദകർത്തി ച ഗോകുലാനന്ദദായിനി. ഗതിപ്രദാ ഗീതം ഗമ്യ ഗമനാഗമന പ്രിയ. വിഷ്ണുപ്രിയ വിഷ്ണുകാന്ത വിഷ്ണുരംഗാ നിവാസിനി. യശോദാത്മാ പത്നി യശോദാത്മജാ പത്നി ച യശോദാനന്ദ ഗേഹിനി. കാമാരി കാന്തകാമേശി കാമലാലസ വിഗ്രഹ. ജയപ്രദാ ജയോ ജീവാ ജീവാനന്ദ പ്രദായിനി. നന്ദനന്ദന പത്നി ച ഋഷഭാനു സുധാ ശിവാ. ഗണാധ്യക്ഷ ഗവാധ്യക്ഷ ഗവാംഗതിരന്തമാ. കാഞ്ചനാഭാഹേമഗാത്രി കാഞ്ചനാംഗദധാരിണി. അശോകാശോകരഹിതാ വിശോകാശോകനാശിനി. ഗായത്രി വേദമാതാ ച വേദാതീതാ വിദുത്തമാ. നീതിശാസ്ത്ര പ്രിയാ നീതി ഗതിർമതിരഭിഷ്ടദാ. വേദപ്രിയാ വേദഗർഭാ വേദമാർഗ പ്രവർധിനി. വേദഗമ്യ വേദപരാ വിചിത്ര കനകാഞ്ജല. തതോജ്വല പ്രദാ നിത്യാ തദൈവോജ്വലഗാത്രികാ. നന്ദപ്രിയാ നന്ദസൂതാരാധ്യ നന്ദപ്രദാ ശുഭാ. ശുഭാംഗീ വിമലാംഗീ ച വിലാസിന്യാ പരാജിതാ. ജനനീ ജന്മശൂന്യാ ച ജന്മ മൃത്യു ജരാപഹാ. ഗതിർഗതിമതാം ധാത്രീ ധാത്രാനന്ദ പ്രദായിനി. ജഗന്നാഥ പ്രിയാ ശൈലവാസിനി ഹേമസുന്ദരി. കിശോരി കമലാ പത്മാ പത്മഹസ്താ പയോധരാ. പയസ്വിനി പയോധാത്രി പവിത്ര സർവമംഗളാ. മഹാജീവപ്രദാ കൃഷ്ണ കാന്ത കമലസുന്ദരി. വിചിത്രാവാസിനി ചിത്രാവാസിനി ചിത്രരൂപിണി. നിർഗുണാ സുകുലീനാ ച നിഷ്കുലീനാ നിരാകുലാ. ഗോകുലാന്തരഗേഹാ ച യോഗാനന്ദകരീ തഥാ. വേണുവാദ്യ വേണുരതിർ വേണുവാദ്യാ പരായണ. ഗോപാലസ്യ പ്രിയാ സൗമ്യാ രൂപാ സൗമ്യാ കുലോ ദുഹാ. മോഹാമോഹ വിമോഹാ ച ഗതിനിഷ്ഠാ ഗതിപ്രദാ. ഗിർവാണ വന്ദ്യാ ഗിർവാണ ഗിർവാണ ഗണസേവിതാ. ലളിതാ ച വിമലാ ച വിശാഖാ ചിത്രമാലിനി. ജിതേന്ദ്രിയ ശുദ്ധ സത്വാ കുലീന കുലദീപികാ. ദീപപ്രിയാ ദീപദാത്രി വിമലാ വിമലോദകാ.
കാന്താരവാസിനി കൃഷ്ണ കൃഷ്ണചന്ദ്ര പ്രിയാമതി അനുത്തരാ ദുഃഖഹന്ത്രി ദുഃഖകർत्री കുലോദുഹാ മതിർലക്ഷ്മിർദിർലജ്ജാ കാന്തിർപുഷ്ടിർസ്മൃതിർക്രമാ ക്ഷീരാ ക്ഷീരാബ്ദിശായിനി ദേവി ദേവാരി കുലമർദിനി വൈഷ്ണവി ച മഹാലക്ഷ്മി കുലപൂജാ കുലപ്രിയാ സംഹർത്തി സർവദൈത്യാനാം സാവിത്രി വേദഗാമിനി വേദാതീത നിരാലംബ നിരാലംബ ഗണപ്രിയാ നിരാലംബ ജനൈർപൂജ്യാ നിരാലോകാ നിരാശ്രയാ ഏകാംഗ സർവാംഗ സേവ്യ ബ്രഹ്മപത്നി സരസ്വതി രാസപ്രിയാ രാസഗമ്യാ രാസാധിഷ്ഠിതാതിദേവതാ രസികാ രസികാനന്ദ സ്വയം രാസേശ്വരി പരാ രാസമണ്ഡല മധ്യസ്ഥ രാസമണ്ഡല ശോഭിത രാസമണ്ഡല സേവ്യാച രാസ ക്രീഡാ മനോഹര പുണ്ടരീകാശ നിലയാ പുണ്ടരീകാശ ഗേഹിനി പുണ്ടരീകാശ സേവ്യാച പുണ്ടരീകാശ വല്ലഭ സർവജീവേശ്വരി സർവാജീവവന്ദ്യാ പരാത്പരാ പ്രകൃതി ശംഭുകാന്താച സദാശിവ മനോഹര ശ്രുത്പിപാസാദയാ നിദ്രാ ഭ്രാന്തിർശ്രാന്തിർഷമാകുല വദരൂപാ ഗോപപത്നി ഭാരതി സിദ്ധയോഗിനി സത്യരൂപാ നിത്യരൂപാ നിത്യാംഗി നിത്യഗേഹിനി ദാനദാത്രി തഥാ മഹാലക്ഷ്മി സ്വയം പ്രഭാ സിന്ധുകന്യാ ധാന്യദാത്രി ദ്വാരകാവാസിനി തഥാ ബുദ്ധിസ്ഥിതിർസ്ഥാനരൂപാ സർവകാരണ കാരണ ഭക്തിപ്രിയാ ഭക്തിവിമ്യാ ഭക്ത്യാനന്ദ പ്രദായിനി ഭക്തൽപദ്രുമാദീതാ തദാദീതാ ഗുണാ തഥാ മനോധിഷ്ഠാന ദേവി ച കൃഷ്ണ പ്രേമ പരായണ നിരാമയാ സൗമ്യദാത്രി തഥാ മദനമോഹിനി ഏകാനേക ശിവാശമാ ദുർഗാ ദുർഗാദിനാശിനി ഈശ്വരി സർവന്ധ്യാ ച ഗോപനീയാ ശുഭങ്കരി പാലിനി സർവഭൂതാനാം തഥാ കാമാംഗഹാരിണി സദോ മുക്തിപ്രദാ ദേവി വേദസാരാത് പരാത്പരാ ഹിമാലയ സുധാ സർവാ പാർവതി ഗിരിജാ സതി ദശകന്യാ ദേവമാതാ മന്ദലജ്ജാ ഹരിർസ്തനു വൃന്ദാരണ്യ പ്രിയ വൃന്ദാവന വിലാസിനി വിലാസിനി വൈഷ്ണവി ച ബ്രഹ്മലോക പ്രതിഷ്ഠിതാ രുക്മിണീ രേവതി സത്യഭാമാ ജാംബവതി തഥാ തുലക്ഷ്മാമിത്രവിന്ദാ കാളിന്ദി ജഗ്നുകന്യകാ പരിപൂർണ പൂർണതരാ തഥാ ഹൈമവതി ഗതി അപൂർവാ ബ്രഹ്മരൂപാ ച ബ്രഹ്മാണ്ഡ പരിപാലിനി ബ്രഹ്മാണ്ഡ ഭാണ്ഡ മധ്യസ്ഥ ബ്രഹ്മാണ്ഡ ഭാണ്ഡരൂപിണി അണ്ഡരൂപാണ്ഡ മധ്യസ്ഥ തഥാന്ത പരിപാലിനി അണ്ഡബാഹ്യാണ്ഡ സംഹർत्री ശിവ ബ്രഹ്മ ഹരിപ്രിയ മഹാവിഷ്ണു പ്രിയ കൽപാ വൃഷരൂപാ നിരന്തരാ സാരഭൂതാ സ്ഥിരാ ഗൗരീ ഗൗരാംഗീ ശശിശേഖരാ ശ്വേതചമ്പകവർണാഭാ ശശി കോടി സമപ്രഭാ മാലതി മാല്യഭൂഷ്യാഢ്യാ മാലതി മാല്യധാരിണി കൃഷ്ണസ്തു കൃഷ്ണകാന്താ വൃന്ദാവന വിലാസിനി തുളസ്യാധിഷ്ഠിതാ ദേവി സംസാരാർണവപാരദാ ശാരദാഹാരദാംബോധാ യശോദാ ഗോപനന്ദിനി അതീതഗമനാ ഗോപീ പരാനുഗ്രഹകാരിണി കരുണാർണവ സമ്പൂർണ കരുണാർണവധാരിണി മാധവി മാധവ മനോഹാരിണി ശ്യാമവല്ലഭ അന്ധകാര ഭയധ്വസ്ത മംഗല്യ മംഗളപ്രദാ ശ്രീഗർഭാ ശ്രീപാദാ ശ്രീശാ ശ്രീനിവാസാച്യുത പ്രിയ ശ്രീരൂപാ ശ്രീഹരാ ശ്രീദാ ശ്രീകാമ ശ്രീസ്വരൂപിണി ശ്രീദാമാനന്ദദാത്രീ ച ശ്രീദാമേശ്വര വല്ലഭ ശ്രീനിദംബ ശ്രീഗണേശ ശ്രീസ്വരൂപ ശ്രീതശ്രുതി ശ്രീക്രിയാരൂപിണി ശ്രീയാ ശ്രീകൃഷ്ണ ഭജനാനിതാ ശ്രീരാധാ ശ്രീമതി ശ്രേഷ്ഠ ശ്രേഷ്ഠരൂപ ശ്രുതിപ്രിയ യോഗശാ യോഗമാതാ ച യോഗാതീതാ യുഗപ്രിയ യോഗപ്രിയ യോഗഗമ്യ യോഗനീ ഗണവന്ദിതാ ജപാ കുസുമ സംകാശാ ദാഡിമീ കുസുമാപപാ
നിരാലംബധരാധീരാധൈര്യാരൂപധരാധൃതി രത്നസിംഹാസനസ്ഥാചാരത്നകുണ്ടലഭൂഷിത രത്നാലങ്കാര സംയുക്ത രത്നമാല്യാധരാ പരാ രത്നേന്ദ്രസാരഹാരാഢ്യ രത്നമാലാ വിഭൂഷിത ഇന്ദ്രനീലമണിന്യസ്ത പാദപത്മാ ശുഭാശുചി കാർത്തികാ പൗർണമാസി ച അമാവാസ്യാ ഭയാവഹ ഗോവിന്ദരാജഗൃഹിണി ഗോവിന്ദ ഗണപൂജിത വൈകുണ്ഠനാഥ ഗ്രഹിണി വൈകുണ്ഠ പരമാലയ വൈകുണ്ഠ ദേവദേവാഢ്യ തഥാ വൈകുണ്ഠ സുന്ദരി മഹാലസാ വേദവതി സീതാ സ്വാധിപതിവ്രത അന്നപൂർണ സദാനന്ദ രൂപ കൈവല്യ സുന്ദരി കൈവല്യദായിനി ശ്രേഷ്ഠ ഗോപിനാഥ മനോഹര ഗോപിനാഥേശ്വരി ചണ്ഡ നായിക നയനാസ്തി നയനാന്വിത നായിക നായക പ്രീത നയകാനന്ദരൂപിണി നായകാനന്ദരൂപിണി ഗോപിനാഥേശ്വരി ചണ്ഡ നായിക നയനാന്വിത നായിക നായക പ്രീത നായകാനന്ദരൂപിണി ശേഷാശേഷവതി ശേഷാരൂപിണി ജഗദംബിക ഗോപാലപാലിക മായാ ജയാനന്ദ പ്രദാദ കുമാരി യൗവനാനന്ദ യുവതി ഗോപസുന്ദരി ഗോപമാതാ ജാനകി ച ജാനകാനന്ദ ജനകാനന്ദകാരിണി കുമാരി യൗവനാനന്ദ യുവതി ഗോപസുന്ദരി ഗോപമാതാ ജാനകി ച ജനകാനന്ദകാരിണി കൈലാസവാസിനി രംഭാ വൈരാഗ്യ കുലദീപിക കമലാകാന്ത ഗൃഹിണി കമലാലയ ത്രൈലോക്യമാതാ ജഗദാമധിഷ്ഠാത്രി പ്രിയാംബിക ഹരകാന്ത ഹരരദാ ഹരാനന്ദ പ്രദായിനി ഹരപത്നി ഹരപ്രീതാ ഹരദോഷണ തൽപരാ ഹരേശ്വരി രാമരദാ രാമ രാമേശ്വരി രമാ ശ്യാമള ചിത്രലേഖാച തഥാ ഭുവനമോഹിനി സുഗോപി ഗോപവനിതാ ഗോപരാജപ്രദാ ശുഭ സുന്ദരാംഗി മഹീരൂപ മത്സ്യരാജസുദാസതി കൗമാരി നരസിംഹി ച വരാഹി നവരൂപിണി ചഞ്ചലാമോദാ നാരി ഭുവന സുന്ദരി ദശയജ്ഞഹരാ ദശ കന്യാസുലോചന രതിരൂപാ രതി പ്രീതാ രതി ശ്രേഷ്ഠാ രതി പ്രദാ രതിർലക്ഷ്മണ ഗേഹസ്ഥാ വിരജാ ഭുവനേശ്വരി ശങ്കസ്പദാ ഹരിർജായ ജാമാതൃകുലവന്ദിതാ ബഗുളാ മോദാ താരിണീ യമുനാ ജയാ വിജയാ ജയപതി ചായമളാർജുന ഭഞ്ജിനി വക്രേശ്വരി വക്രരൂപാ വക്രവീക്ഷണ വീക്ഷിതാ അപരാജിത ജഗന്നാഥ ജഗന്നാഥേശ്വരി യതി ഗേചരി ഗേചരസുധാ ഗേചരത്വാ പ്രദായിനി വിഷ്ണുവശസ്ഥലസ്ഥാ ച വിഷ്ണുഭാവനാ തൽപരാ ചന്ദ്രകോടിസുഗാത്രീ ച ചന്ദ്രനാനാമോ മനോഹരി ചന്ദ്രകോടിസുഗാത്രീ ച ചന്ദ്രാനനാ മനോഹരി സേവാ സേവ്യ ശിവാശമാ തദാ ക്ഷേമം കരീവധു യാദവേന്ദ്രവധു സേവ്യാ ശിവഭക്താ ശിവാനിദാ കേവലാ നിഷ്ഫലാ സൂക്ഷ്മാ മഹാഭീമാ ഭയപ്രദാ ജീമുദാരൂപാ ജൈമുദി ചിദാമിത്ര പ്രമോദിനി ഗോപാലവനിതാ നന്ദാ കുലജേന്ദ്ര നിവാസിനി ജയന്തി യമുനാംഗീ ച യമുനാ ദോഷകാരിണി കലികൽമഷഭംഗാ ച കലികൽമഷഭംഗ ച കലികൽമഷനാശിനി കലികൽമഷരൂപാ ച നിത്യാനന്ദാകരി കൃപാവതി കുലവതി കൈലാസാചലവാസിനി വാമദേവി വാമഭാഗാ ഗോവിന്ദ പ്രിയകാരിണി നാഗേന്ദ്ര കന്യാ യോഗേശി യോഗിനി യോഗരൂപിണി യോഗസിദ്ധാ സിദ്ധരൂപാ സിദ്ധക്ഷേത്ര നിവാസിനി
ക്ഷേത്രാധിഷ്ഠാതൃരൂപാ ച ക്ഷേത്രാതീതാ കുലപ്രദാ കേശവാനന്ദദാത്രീ ച കേശവാനന്ദദായിനി. കേശവ കേശവപ്രീതാ കേശവി കേശവപ്രിയാ രാസക്രീഡാകരീ രാസാവാസിനി രാസസുന്ദരി ഗോകുലാന്വിതദേഹാ ച ഗോകുലത്വാ പ്രദായിനി ലവംഗനാംനി നാരംഗീ നാരംഗാകുലമണ്ഡല മണ്ഡന ഏലാലവർഗ കർപ്പൂര മുഖാവാസമുഖാന്വിതാ മുഖ്യാ മുഖ്യപ്രദാ മുഖ്യ രൂപാ മുഖ്യാ നിവാസിനി നാരായണീ കൃപാതീതാ കരുണാമയകാരിണി കാരുണ്യ കരുണാകർണ ഗോകർണ നാഗകർണിക സൗപർ സർപ്പിണി കൗളിനി ക്ഷേത്രവാസിനി ജഗദംബിക ജഡിലാ കുടിലാ നീലാ നീലാംബരധരാ ശുഭാ നീലാംബരവിധാത്രീ ച നീലകണ്ഠ പ്രിയാ തഥാ ഭഗിനി ഭാഗിനി ഭാഗ്യോ കൃഷ്ണ ഭാഗ്യോ ഭഗേശ്വരി ബലേശ്വരി ബലരാധ്യ കാന്ത കാന്ത നിദംബിനി നിദംബിനി രൂപവതി യുവതി കൃഷ്ണ പ്രേയസി വിഭാവരി വേത്രവതി സങ്കട കുടിലാളക നാരായണ പ്രിയാ സലിലാ തൃക്കണി പരിമോഹിതാ ദൃക്തമോഹിതാ പ്രാതനാശിനി നവനീതികാ നവീനാ നവനാരീശ നാരംഗ ഫലശോഭിതാ ഐമീ ഹേമമുഖി ചന്ദ്രമുഖി ശശി സുശോഭന അർദ്ധചന്ദ്രധരാ ചന്ദ്ര വല്ലഭാരോഹിണി തമീ തിമിംഗലകുലാമോദൗ മത്സ്യരൂപാംഗഹാരിണി കാരണി സർവഭൂതാനാം കാര്യാതീതാ കിശോരിണി കിശോരവല്ലഭാ കേശാകാരിക കാമകാരിക കാമേശ്വരി കാമകലാ കാളിന്ദി കുലദീപിക കാളിന്ദി തനയാ ധീരവാസിനി ധീരഗേഹിനി കാദംബര കാദംബരി പാനപരാ കുസുമാമോദധാരിണി കുമുദാ കുമുദാനന്ദ കൃഷ്ണേശി കാമവല്ലഭ തർക്കലി വൈജയന്തി ചാനിതംബാടി മരൂപിണി വില്ലവൃഷപ്രിയ കൃഷ്ണാംബര വില്ലോപ മസ്തിനി വില്ലാത്മിക വില്ലോപവകുർ വില്ലവൃഷ്ടാനിവാസിനി തുളസി തോഷിക ദൈതിലാനന്ദ പരിതോഷിക ഗജമുക്ത മഹാമുക്ത മഹാമുക്തി ഫലപ്രദാ അനംഗമോഹിനി ശക്തി രൂപാ ശക്തി സ്വരൂപിണി പഞ്ചശക്തി സ്വരൂപാ ച ശൈവാനന്ദകാരിണി ഗജേന്ദ്രഗാമിനി ശ്യാമാലതാനംഗലദാ തഥാ യോഷി ശക്തി സ്വരൂപാ ച യോഷിദാനന്ദകാരിണി പ്രേമ പ്രിയാ പ്രേമരൂപാ പ്രേമാനന്ദ തരംഗിണി പ്രേമഹാര പ്രേമദാത്രി പ്രേമശക്തി മയി തഥാ കൃഷ്ണ പ്രേമവതി ധന്യ കൃഷ്ണ പ്രേമ തരംഗിണി പ്രേമ ഭക്തി പ്രദാ പ്രേമ പ്രേമാനന്ദ തരംഗിണി പ്രേമ ക്രീഡാ പരീതാംഗി പ്രേമ ഭക്തി തരംഗിണി പ്രേമാർദ്രദായിനി സർവേശേത്വാ നിത്യതരംഗിണി ഹാവഭാവാനിതാ രൗദ്രാ രുദ്രാനന്ദ പ്രകാശിനി കപിലാ ശൃംഗല കേശ പാശ സംബന്ധിനി ഗടി തോടരാവാസിനി ധൂമ്രേ കേശ ജലധുരി ബ്രഹ്മാണ്ഡ ഗോചര ബ്രഹ്മാരൂപിണി ഭാവഭാവിനി സംസാരനാശിനി ശൈവാ ശൈവാനന്ദ പ്രദായിനി ശിശിരാഹേമരാകാട്യ മേഘരൂപാതി സുന്ദരി മനോരമാ വേഗവതി വേഗാഢ്യ വേദവാദിനി ദയാനിതാ ദയാധര ദയാരൂപാ സുസേവിനി കിശോര സംഘ സംസർഗ ഗൗരചന്ദ്രാനന കലാ കലാദിനാഥ വദന കലാനാദാതിരോഹിണി വിരാഗകുശലാ ഹേമാ പിംഗളാ ഹേമ മണ്ഡന വണ്ടീരതാലവനഗാ
കൈവർത്തി പിബരീ ശുഗീ ശുഗദേവ ഗുണാതീതാ ശുഗദേവ പ്രിയാ സഖീ വികലോർകർഷിണി ഘോഷാ കാഷായാംബരധാരിണി ഘോഷവതി ഘോഷരൂപാ ജഗത്പത്തി കാരിണി സൃഷ്ടിസ്ഥിതികരീ സംഹാരിണി സംഹാരകാരിണി കൈശൈവലദാത്രീ ച ചന്ദ്രഗാത്രീ സുമോ സുകോമളാ പത്മാംഗരാ പത്മാംഗര രാഗസംരാഗാ വിദ്യാദ്രോപരിവാസിനി വിദ്യാലയ ശ്യാമസഖി സഖി സംസാരരാഗിണി ബുധാ ഭവിഷ്യ ഭവ്യാച ഭവ്യഗാത്ര ഭവാധിക ഭവനാശന്തകാരിണ്യാകാശരൂപ സുഖേശിനി രതിരംഗ പരിത്യാഗാരതി വേഗാരതി പ്രദാ തേജസ്വിനി തേജരൂപാ കൈവല്യ പദദാശുഭാ മുക്തിഹേതുർമുക്തിഹേതും ലംഘിനി ലംഘനാശമാ വിശാല നേത്ര വൈശാലി വിശാല കുലസംഭവ വിശാല ഗൃഹാവാസാ ച വിശാലാവദനീ രതി ഭക്ത്യാതീത ഭക്തിഗതിർ ഭക്തികാ ശിവ ഭക്തിദാ ശിവശക്തി സ്വരൂപാ ച ശിവാർദ്ധാംഗാ വിഹാരിണി ശിരീഷ കുസുമാത് മോദാ ശിരീഷാ കുസുമോജ്വലാ ശിരീഷ മൃത്തി ശൈരിഷി ശിരീഷാ കുസുമാകൃതി വാമാംഗഹാരിണി വിഷ്ണോർ ശിവഭക്തി സുഖാന്വിതാ വിജിതാ വിജിതാമോദാ ഗഗനാ ഗണദോഷിതാ ഹയാസ്യാ ഹേരാംബ സുധാ ഗണമാതാ സുഗേശ്വരി ദുഃഖഹന്ത്രി ദുഃഖഹരാ സേവിതേ സീത സർവദാ സർവജ്ഞത്വവിധാത്രീ ചാകുലക്ഷേത്രാദിവാസിനി ലവംഗാ പാണ്ഡവ സഖി സഖി മധ്യാനിവാസിനി ഗ്രാമ്യഗീതാഗയാഗമ്യാഗമനാദീതാ നിർഭരാ സർവാംഗ സുന്ദരി ഗംഗാ ഗംഗാജലമയീ തദാ ഗംഗേരിതാ പുതഗാത്ര പവിത്ര കുലദീപികാ പവിത്ര സുണശീലാഢ്യാ പവിത്രാനന്ദദായിനി പവിത്ര സുണസീമാദ്യാ പവിത്ര കുലദീപനി കമ്പമാന കംസഹരാ വിന്ധ്യാചല നിവാസിനി ഗോവർദ്ധനേശ്വരി ഗോവർദ്ധനഹാസ്യ ഹയാകൃതി മീനാവതാര മീനേശി ഗഗനേശി ഹയാഗജി ഹരിണീ ഹാരിണീ ഹാരാധാരിണീ കനകാകൃതി വിപ്രവാ വിപ്രമാദാ ഗോപമാദാ ഗേശ്വരി ഗവേശ്വരി ഗവേശി ചാ ഗവീശി ഗവിഹാസിനി ഗതിജ്ഞാ ഗീതകുലശാ ധനുജേന്ദ്രാ നിവാരിണി നിർവാണദാത്രി നൈർവാണി യേതിയുക്ത ഗയോത്തരാ പർവതാദി നിവാസാ ച നിവാസാ കുശലാ തദാ സന്യാസധർമ്മ കുശലാ സന്യാസേശി ശരൺമുഖി ശരചന്ദ്രമുഖി ശ്യാമാ ആരാക്ഷേത്ര നിവാസിനി വസന്തരാഗ സംരാഗാ വസന്താ വസനാകൃതി ചതുർഭുജാ ഷഡ്ഭുജാ ദിഭുജാ ഗൗരവിഗ്രഹ വസന്തരാഗ സംരാഗാ വസന്താ വസനാകൃതി ചതുർഭുജാ ഷഡ്ഭുജാ ദിഭുജാ ഗൗരവിഗ്രഹ സഹസ്രാസ്യ വിഹാസ്യ ച മുദ്രാസ്യ മദദായിനി പ്രാണപ്രിയാ പ്രാണരൂപാ പ്രാണരൂപിണ്യ പാവൃതാ കൃഷ്ണപ്രീതാ കൃഷ്ണരഥാ കൃഷ്ണതോഷണ തത്പരാ കൃഷ്ണ പ്രേമരഥാ കൃഷ്ണ പ്രേമരഥാ കൃഷ്ണ ഭക്ത ഭക്തഫലപ്രദാ കൃഷ്ണ പ്രേമ പ്രേമ ഭക്ത ഹരിഭക്തി പ്രദായിനി ചൈതന്യരൂപ ചൈതന്യ പ്രിയാ ചൈതന്യരൂപിണി ഉഗ്രരൂപാ ശിവക്രോധ കൃഷ്ണ ക്രോധ ജലോദരി മഹോദരി മഹാദുർഗാ കാന്താര സുസ്ഥലവാസിനി ചന്ദ്രാവലി ചന്ദ്രകേശി ചന്ദ്രപ്രേമ തരംഗിണി സമുദ്ര മനോദ്ഭുത സമുദ്ര ജലവാസിനി
സമുദ്രാമൃതരൂപാച സമുദ്ര ജലവാസിക കേശപാശ രഥാ നിദ്രാശുതാ പ്രേമതരംഗിക ദുർവാദളശ്യാമതനു ദുർവാദളതനുച്ഛവി നാഗരാ നാഗരീ രാഗാ നാഗരാനന്ദകാരിണി നാഗര നാഗരാലിംഗവനാപരാ നാഗരാംഗന മംഗല ശനീജാ ഹൈമവതി പ്രിയാ കൃഷ്ണ തരംഗത പ്രേമാലിംഗന സിദ്ധാംഗി സിദ്ധാ സാധ്യാ വിലാസിക മംഗലാമോദജനനീ മേഖലാമോദധാരിണി രത്നമഞ്ജീരദുഷാംഗി രത്നഭൂഷണ ഭൂഷണ ജംബാലമാലിക കൃഷ്ണ പ്രാണ പ്രാണ വിമോചന സത്യപ്രദാ സത്യവതി സേവകാനന്ദദായിക ജഗദ്യോനിർജഗദ്ബീജ വിചിത്രാമണിദൂഷണ രാധാരമണ കാന്താചാരാധ്യാരാധനരൂപിണി കൈലാസവാസിനി കൃഷ്ണ പ്രാണ സർവസ്വദായിനി കൃഷ്ണാവതാര നിരതാ കൃഷ്ണ ഭക്ത ഫലാർദിനി യാചക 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 യാചകാനന്ദകാരിണി യാചകോജ്വല ഹരിഭൂഷണ ഭൂഷാഢ്യാനന്ദയുക്തർദ്ധ പാദക ഐഹൈദാളധരാദൈദൈ ശബ്ദശക്തി പ്രകാശിനി ഹ്രീം ഹ്രീം ശബ്ദസ്വരൂപാച ഹ്രീം ഹ്രീം വാക്യവിശാരദ ജഗദാനന്ദകർത്തി ച സാന്ദ്രാനന്ദ വിശാരദ പണ്ഡിത പണ്ഡിത ഗുണ പണ്ഡിതാനന്ദകാരിണി പരിപാലനകർത്തി ച തഥാ സ്ഥിതി വിനോദിനി തഥാ സംഹാര ശബ്ദാഢ്യ വിദ്വജ്ജന മനോഹര വിദൂഷാനാം പ്രീതിജനനീ വിദ്വത് പ്രേമാ വിവർധിനി നാദേശി നാദരൂപാച നാദബിന്ദു വിതാരിണി ശൂന്യസ്ഥാനസ്ഥിതാ ശൂന്യാരൂപപാദാവസ ശൂന്യസ്ഥാനസ്ഥിതാ ശൂന്യ രൂപപാദാപവാസിനി കാർത്തിക വ്രത കർത്തി ച വസനാഹാരിണി തഥാ ജലാശയ ജലാതല ചിലാതല നിവാസിനി ക്ഷുദ്രകീടാംഗ സംസർഗ സംഗദോഷ വിനാശിനി കോടി കന്ദർപ്പലാവണ്യ കന്ദർപ്പ കോടി സുന്ദരി കന്ദർപ്പ കോടി ജനനി കാമബീജ പ്രദായിനി കാമശാസ്ത്ര വിനോദാച കാമശാസ്ത്ര പ്രകാശിനി കാമപ്രകാശിക കാമിനി അണിമാദ്യഷ്ട സിദ്ധിദ യാമിനി യാമിനി നാദാ വദനാ യാമിനീശ്വരി യാഗയോഗഹരാ ഭുക്തി മുക്തിദാത്രി ഹിരണ്യദാ കപാലമാലിനി ദേവി ദാമരൂപിണ്യ പൂർവദാ കൃപാനിദാ ഗുണാഗണ്യ ഗുണാതീതാ ഫലപ്രദാ കുഷ്മാണ്ഡഭൂതവേതാളാ നാശിനി ശരദാന്വിതാ ശീതളാധവളാ ഹേലാ ലീലാ ലാവണ്യമംഗള വിദ്യാർത്ഥിനി വിദ്യമാന വിദ്യാവിദ്യസ്വരൂപിണി അന്വേഷീകി ശാസ്ത്രരൂപാ ശാസ്ത്രസിദ്ധാരിണി നാഗേന്ദ്ര നാഗമാതാ ച ക്രീഡാ കൗതുകരൂപിണി ഹരിഭാവനാശീലാ ച ഹരിതോഷ്ണ തൽപരാ ഹരിപ്രാണ ഹരപ്രാണ ശിവപ്രാണ ശിവാനിതാ നരകാർണവ സംഹാർദ്രി നരകാർണവനാശിനി നരേശ്വരി നരാതീത നരസേവ്യ നരാംഗന യശോദനന്ദന പ്രാണ വല്ലഭ ഹരിവല്ലഭ യശോദനന്ദനാരമ്യ യശോദാനന്ദനേശ്വരി യശോദനന്ദനാകൃഷ്ട യശോദാഗേഹവാസിനി യശോദാനന്ദ പ്രാണ യശോദാനന്ദനാർദ്ദത വത്സല കൗശല കാല കരുണാർണവരൂപിണി സ്വർഗലക്ഷ്മിർ ഭൂമിലക്ഷ്മിർ ദ്രൗപദി പാണ്ഡവ പ്രിയ തഥാർജുന സഖി ഭൗമി ഭൗമി ഭീമകുലദ്വഹ ഭുവനാമോഹന ക്ഷീണാ പാനാസക്തരാ തഥാ പനാർത്തിനി പാനപാത്ര പാനാപാനന്ദദായിനി ദുഗ്ധമന്ദന കർമാദ്യ ദുഗ്ധമസ്തന തൽപരാ
ദദീ ഭണ്ഡാർത്തിനി കൃഷ്ണ ക്രോധിനി നന്ദനാംഗന ഘൃതാതലിപ്ത സക്രയുക്ത യമുനാ പാര കൗതുക വിചിത്ര കഥകാ കൃഷ്ണ ഹാസ്യ ഭാഷണ തൽപര ഗോപാംഗന വീഷ്ടിതാച്ച കൃഷ്ണ സംഗാർത്തിനി തഥാ രാസക്തരാസരതി രാസവാസക്തവാസന ഹരിദ്രാ ഹരിതാ ഹരിണ്യ ആനന്ദാർപ്പിത ചേതന നിശീ ചൈതന്യ ചാ നിശ്ചേദ തഥാ ദാരുഹരിദ്രിക സുബലാ സോദരി കൃഷ്ണ ഭാര്യ ബാണാതിവേഗിനി ശ്രീദാമസ്യ സഖീ ദാമാദാമിനി ദാമധാരിണി കൈലാസിനി കേശിനി ചാ ഹരിതാംബരധാരിണി ഹരി സാന്നിധ്യദാത്രീ ചാ ഹരി കൗതുക മംഗള ഹരിപ്രദാ ഹരിദ്വാര യമുനാ ജലവാസിനി ജയപ്രദാ ജിതാർത്തി ചാ ചതുരാ ചാതുരി തമീ തമിസ്രാതാപരുജ തമിസ്രാതാപരൂപാച രൗദ്രരൂപായ ശോധിനി കൃഷ്ണാർത്തിനി കൃഷ്ണകലാ കൃഷ്ണാനന്ദാവിദായിനി കൃഷ്ണാർത്ഥവാസന കൃഷ്ണാരാഗിണി ഭവഭാവിനി കൃഷ്ണാർത്ഥരഹിതാ ഭക്ത ഭക്തഭുക്തി ശുഭപ്രദാ ശ്രീകൃഷ്ണരഹിതാ ദീനാ തഥാ വിരഹിണി ഹരേർ മധുരാ മധുരാ രാജാ ഗേഹ ഭാവന ഭാവന ശ്രീകൃഷ്ണ ഭാവന മോദാ തദോന്മാദാ വിദായിനി കൃഷ്ണാർത്ഥ വ്യാകുല കൃഷ്ണ സാര ചർമ്മധരാ ശുഭാ അളകേശ്വര പൂജ്യാ ചാ കുബേരേശ്വര വല്ലഭ ധനദാന വിദാത്രീ ചാ ജായാ കായാ ഹയാ ഹൈ പ്രണവാ പ്രണവേശി ചാ പ്രണവാർത്ഥ സ്വരൂപിണി ബ്രഹ്മ വിഷ്ണു ശിവാർദ്ധാംഗ ഹാരിണി ശൈവ ശിംശവാ രാക്ഷസനാശിനി ഭൂതാ പ്രേത പ്രാണ വിനാശിനി സകേൽ സിദ്ധകാദാത്രീ ചാ ശക്തി സ്വാതിരുന്ധതി പതിവ്രതാ പതിപ്രാണ പതിവാക്യാ വിനോദിനി അശേഷ സാധനി കൽപ്പാവാസിനി കൽപ്പരൂപിണി ഇത് ശ്രീനാരദ പഞ്ചരാത്രേ ഗൗരി മഹേശ്വര സംവാദേ ശ്രീരാധാ സഹസ്രനാമ സ്തോത്രം സമ്പൂർണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. രാധാറാണി की जय. രാധാ സഹസ്രനാമ സ്തോത്രം की जय. ഇവിടെ പറഞ്ഞിട്ടുള്ളത് നാരദ പഞ്ചരാത്ര അല്ലെ, ശിവനും പാർവതി ദേവിയും പ്രാർത്ഥിക്കുന്നതായിട്ടാണ് പറയുന്നത് അല്ലെ. അത് സഹസ്രനാമം. ഓക്കെ, നമുക്ക് ശ്രീമതി രാധാറാണിയുടെ കാരുണ്യം നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരുണ്യത്തിനായിട്ട് ശ്രീമതി രാധാറാണിയുടെ കാരുണ്യം ലഭിക്കുകയാണ്, ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. അതാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയാണ് അല്ലെ. ഹരേ കൃഷ്ണ രാമ എന്നുള്ളതിൽ ഹരേ എന്നുള്ളത് ശ്രീമതി രാധാറാണി ഭഗവാന്റെ അന്തരംഗ ശക്തി. ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയാണ് നമ്മുടെ ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്തുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ രാധാറാണിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഈ ഒരു കീർത്തനത്തോട് നമുക്ക് നിർത്താം. ഒരു കീർത്തനം പിന്നെ കാണിക്കാം. കുറച്ച് സമയം കൂടുതലെടുത്തു. അപ്പൊ നമുക്ക് രാധാറാണിയുടെ ആവിർഭാവ ദിനമായിട്ട് എല്ലാവരും ക്ഷമിക്കുന്നതായിരിക്കുന്നു. ഓക്കെ, ഈ ഒരു കീർത്തനം രാധാറാണിയെ എല്ലാവർക്കും ജയ് വിളിക്കുന്നതാണ് അല്ലെ. നമുക്ക് രാധാറാണിയുടെ പിറന്നാളായതുകൊണ്ട് അവതാര ദിനമായിട്ട് രാധാറാണിക്ക് കുറച്ച് ജയ് വിളിക്കാൻ. ഓക്കെ, ഒരു കീർത്തനമാണ് രാധാറാണിയെ പ്രകീർത്തിച്ചിട്ടുള്ള. राधा रानी की जय, महारानी की जय, बोलो बरसान वाली की जय जय जय. राधा रानी की जय, महारानी की जय, बोलो ऋषभानु दुलारी की जय जय जय.
राधा रानी की जय, महारानी की जय, बोलो वृंदावन वासी की जय जय जय, श्यामा प्यारी की जय, ठाकुर रानी की जय, बोलो बानु दुलारी की जय जय जय, प्राण प्यारी की जय, सुकुमारी की जय, बोलो मनमोहिनी रानी की जय जय जय, प्रजा रानी की जय, सुगदानी की जय, बोलो नव किशोरी की जय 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 जय, प्रिया जोरी की जय, व्रजा होरी की जय, बोलो नित्या किशोरी की जय जय जय, श्याम गौरी की जय, आदि भोरी की जय, बोलो लाडली श्यामा की जय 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 जय, नडवरी की जय, रूपवारी की जय, बोलो स्वामी राधा की जय जय जय, बोलो स्वामी राधा की जय जय जय, राधा रानी की जय, महारानी की जय, बोलो बरसान वाली की जय जय जय, तुम्हारे राधा रानी की जय, राधा श्याम सुंदर की जय, राधा गोविंद की जय, राधा माधव की जय. അപ്പൊ നമ്മൾ ഇന്ന് കൂടുതൽ അപ്പൊ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളത് അത് ശുദ്ധ ഭക്തിയിൽ നിന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ പിന്നീട് സമയം കിട്ടുമെങ്കിൽ ആ ശുദ്ധ ഭക്തി അതിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാധിക അഷ്ടകം, രാധികാസ്തവം, ഇങ്ങനെ രാധാറാണിയെ കുറിച്ചുള്ള കുറേ കീർത്തനങ്ങൾ ആ ഭക്തൻ നമുക്കൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ആ ഭക്തന് നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മായപുരി ദാമന്റെ ഭക്തനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒക്കെ കാരണം കൊണ്ട് നമുക്ക് ഇതിപ്പോൾ ഈ സഹസ്രനാമം ചൊല്ലാനൊക്കെ പറ്റിയത് ശുദ്ധഭക്തൻ നമുക്കുന്നു. ഓക്കെ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം 3 പ്രാവശ്യം ശ്രീമതി രാധാറാണിയുടെ കാരുണ്യത്തിനായിട്ട് ഒക്കെ കൂടുതൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ശ്രീമതി രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഒക്കെ 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും ആധ്യാത്മിക ഉന്നതിക്കായിട്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കുറച്ച് വലിയതായതുകൊണ്ടാണ് സഹസ്രനാമം കുറച്ച് കൂടുതൽ വേഗത്തിൽ പോയത്. അപ്പൊ നിങ്ങൾക്ക് അതുകൊണ്ടാണ് പറഞ്ഞത് കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ സമയം ഉണ്ടെങ്കിൽ ശുദ്ധഭക്തി.com എന്നുള്ള ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രാധാ സഹസ്രനാമം, രാധികാഷ്ടകം, രാധികാസ്തവം അങ്ങനെ കുറെ കീർത്തനങ്ങളുണ്ട് ശ്രീമതി രാധാറാണിയെ കീർത്തിച്ചുകൊണ്ടുള്ള. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ചൊല്ലാമെന്ന് രാധാറാണിയോട് പ്രാർത്ഥിക്കുക. രാധാറാണിക്ക് നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നിവേദിക്കുക. ഓക്കെ, വേറൊന്നും സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചു വയ്ക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. അപ്പൊ ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. 12 മണിക്ക് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാം. ഓക്കെ, അമ്പലത്തിൽ രാധാ ഗോവിന്ദനെ അഭിഷേകവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് 11 മണി മുതൽ ഫംഗ്ഷൻ 10-10:30 മുതലൊക്കെ ഫംഗ്ഷൻ തുടങ്ങുന്നു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഹരേ കൃഷ്ണ കഴിക്കാലോ അല്ലെ പ്രഭു?